നമ്മൾ കാണാൻ പോകുന്നത് ജഡായി പാറ. ജഡായി പക്ഷിയെക്കുറിച്ചുള്ള ഐതിഹ്യവും ശ്രീരാമക്ഷേത്രവും ശ്രീരാമൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലവും ഒക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ വിരൽത്തുമ്പിലാണ് ഈ ചാനലിൻ്റെ വിജയം. അതുകൊണ്ട് പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ജഡായി പാർക്ക് മനുഷ്യനിർമ്മിതമായ ഒരു അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. MC റോഡിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത് കാണുന്നത്. ചടയമംഗലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലത്ത് നിന്ന് 50 കിലോമീറ്ററും തിരുവനന്തപുരത്ത് നിന്ന് 35 കിലോമീറ്ററും യാത്ര ചെയ്താൽ ഈ സ്ഥലത്ത് എത്താൻ സാധിക്കും. ചടയമംഗലം എന്ന പേര് വന്നത് തന്നെ ഈ ജഡായിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ സ്ഥലത്തിന് ചടയമംഗലമെന്നും ആ പാറയ്ക്ക് ജഡായി പാറ എന്നും പേരായി. MC റോഡിൽ നിന്ന് 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ ജഡായി എന്ന സ്ഥലത്തെത്തും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബേഡ് ശില്പമാണ് ജഡായി ശില്പം. ഇതിൻ്റെ ശില്പി രാജീവ് അഞ്ചലാണ്. 15,000 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ഏരിയ. പ്രശസ്ത സംവിധായകനാണ് രാജീവ്. സീ ലെവലിൽ നിന്ന് 1000 അടി ഉയർച്ചയിലാണ് ഈ ശില്പം പണിതിരിക്കുന്നത്. 4 പാറകൾ കൂടുന്ന സ്ഥലമാണ് ഈ ജഡായി പാറ. അതിൻ്റെ സെൻട്രലിലുള്ള പാറയിലാണ് ശില്പം പണിതിരിക്കുന്നത്. മുകളിലോട്ട് പോകാൻ 2 ഓപ്ഷനാണുള്ളത്. ഒന്ന് കേബിൾ കാർ വഴി പോകാൻ സാധിക്കും, അല്ലാത്തവർക്ക് നടക്കുന്ന അതല്ലാതെ നടപ്പാതയുണ്ട്. ഒരു ട്രെക്കിംഗ് ഫീൽ അനുഭവപ്പെടും. നടപ്പാതയിൽ വഴി പോയാൽ 826 സ്റ്റെപ്പുണ്ട്. 1 കിലോമീറ്റർ ദൂരമുണ്ട്. ഇടയ്ക്ക് കുടിക്കാൻ വെള്ളമൊക്കെ ലഭിക്കുന്ന ഇടത്താവളവുമുണ്ട്. ഏത് രീതിയിൽ പോകണമെങ്കിലും ആദ്യം 236 രൂപയുടെ എൻട്രൻസ് ടിക്കറ്റ് എടുക്കണം. 60 വയസ്സിൽ കൂടുതലുള്ളവർക്ക് 212 രൂപ കൊടുത്താൽ മതി. അത് കഴിഞ്ഞാണ് നമ്മൾ കേബിൾ കാർ ഉപയോഗിക്കുന്നവർക്ക് കേബിൾ കാറിൻ്റെ സ്റ്റേഷനിലേക്ക് പോകാം. ആ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി കേബിൾ കാറിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് ഇവിടെ കാണുന്നത്. അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 236 രൂപയാണ്, GST ഉൾപ്പെടെ. നല്ല ചെക്കിങ്ങിന് ശേഷമേ നമ്മളെ കേബിൾ കാറിൽ കയറ്റുകയുള്ളൂ. ഭക്ഷണ സാധനങ്ങളൊന്നും അനുവദനീയമല്ല കൊണ്ടുപോകാൻ. വെള്ളം നമുക്ക് കൊണ്ടുപോകാൻ ഒക്കത്തില്ല. മറ്റു സാധനങ്ങളൊക്കെ നമ്മളിവിടെ വെക്കണം. മുകളിൽ നമുക്ക് വെള്ളം സൗജന്യമായി ലഭിക്കും. പ്ലാസ്റ്റിക് ഐറ്റം ഒന്നും തന്നെ കടത്തി വിടുകയില്ല. നമുക്ക് ശുദ്ധജലം മുകളിൽ കുടിക്കാൻ ലഭിക്കും ഫ്രീ ആയിട്ട്. ഇത് മുകളിലത്തെ നിലയിൽ, അതായത് കേബിൾ കാറിൽ കയറാൻ പോകുന്ന സ്റ്റേഷനിലേക്കുള്ള സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് കയറി വേണം നമ്മൾ കേബിൾ കാറിൻ്റെ അടുത്ത് ചെല്ലാൻ. നല്ല കേബിൾ കാറിൻ്റെ സംവിധാനമാണ്. ഇടിയുള്ളപ്പോൾ നിർത്തിയിടും. ഒരു കേബിൾ കാറിൽ 6 പേർക്കാണ് കയറാവുന്ന പെർമിഷൻ. ഒരു ഫാമിലിയിൽ 4 പേരേ ഉള്ളെങ്കിലും അവരത് ഒരു ഫാമിലിക്ക് വേണ്ടി ഒരു കേബിൾ കാറിനകം തയ്യാറാക്കി തരും. നല്ല സർവീസാണ് കേബിൾ കാറിൻ്റെ. എനിക്ക് കയറേണ്ട കേബിൾ കാർ വന്നു. അവർ തന്നെ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് തരും. നമ്മളങ്ങ് കയറി ഇരുന്നാൽ മതി. മുകളിലോട്ടുള്ള യാത്രയിലെ താഴ്ഭാഗം നല്ല രസമാണ് കാണാൻ. കാട് നിറഞ്ഞ ഒരു വനത്തിൻ്റെ പ്രതീതി ഉളവാകുന്ന സ്ഥലം. പോകുന്ന വഴി ഒരു ഹെലിപ്പാഡുണ്ട്. അതെപ്പോഴും പ്രവർത്തനക്ഷമമല്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ ഹെലിപ്പാഡ് ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. പോകുന്ന വഴി നമുക്ക് ഈ നടപ്പാത, സ്റ്റെപ്പ് കയറി വരുന്ന നടപ്പാത കാണാൻ സാധിക്കും. 4 പാറയാണ് ജഡായി പാറ എന്ന് പറയുന്നത്. അതിൽ നടുക്കത്തെ പാറയിലാണ് പക്ഷിയുടെ ശില്പം. മറ്റ് 3 പാറയിൽ ഒന്ന് അഡ്വഞ്ചർ സെൻ്ററാണ്. മറ്റേത് ആയുർവേദിക് റിലേറ്റഡ് സംഭവങ്ങളുള്ള ഒരു പാറ.
മറ്റേതിൽ ക്യാമ്പിങ്ങും മറ്റു കാര്യങ്ങളുമാണ്. 10 മണി മുതൽ 5 മണി വരെയാണ് ഇവിടുത്തെ ടൈം ഷെഡ്യൂള്. ഇത് മുകളിലുള്ള കേബിൾ സ്റ്റേഷനാണ്. ഇവിടെ കേബിൾ കാർ നിൽക്കുമ്പോൾ സ്റ്റാഫ് ഡോറ് തുറന്നു തരും. നമ്മളിറങ്ങി ഈ പക്ഷിയുടെ ശില്പത്തിൻ്റെ ഒരു ഐതിഹ്യം ഈ രാമേന്ദ്രൻ സാർ നമ്മളോട് വിശദീകരിച്ചു തരും. ഈ ക്ഷേത്രത്തിലെ രാമനെ പ്രതിഷ്ഠിച്ചത് ചെങ്കോട്ടുകോണം സ്വാമിജിയാണ്, സത്യാനന്ദ സരസ്വതി സ്വാമിജിയാണ്. അദ്ദേഹം രാമായണത്തിന് മുഖവുര എന്ന ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ജടായുവിൻ്റെ ഭാഗം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരു ശ്രീ നീലകണ്ഠ ഗുരുപാദർ അദ്ദേഹത്തോട് പറയുകയാണ്, സ്വാമിജി നേരിൽ പോയി ഈ സ്ഥലം കാണും. അങ്ങനെയാണ് സ്വാമിജി ഇവിടെ എത്തുന്നത്. അതിനുശേഷം ഇവിടെ വന്ന് ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് ചേർന്ന് ശ്രീ പുഷ്കരക്കുറുപ്പ് എന്ന് പറയുന്ന ആളാണ് ഇവിടുത്തെ വിഗ്രഹം നിർമ്മിച്ചത്. ആ വിഗ്രഹം പുഷ്കരക്കുറുപ്പ് എന്ന് പറയുന്ന ആളാണ് ഈ വിഗ്രഹം നിർമ്മിച്ചത്. ഈ വിഗ്രഹം ഇവിടെ മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി 2 ദിവസം എടുത്തിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 50 വർഷം തികഞ്ഞു. ഈ ജടായു എന്ന് പറയുന്ന പക്ഷിക്ക് ശ്രീരാമചന്ദ്രൻ മോക്ഷം നൽകിയത് ഈ സ്ഥലത്ത് വെച്ചാണ്. അതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം. നമുക്ക് അവിടെ ശ്രീരാമചന്ദ്രൻ്റെ പാദം ദർശിക്കാൻ സാധിക്കും. ജടായുവിൻ്റെ ശില്പമുണ്ട് ഇവിടെ. ശ്രീ രാജീവ് അഞ്ചൽ നിർമ്മിച്ച ശില്പമാണത്. അതുപോലെ രാമക്ഷേത്രമുണ്ട്. ഇവിടുത്തെ രാമൻ 13 അടി ഉയരമുള്ള ആളാണ്. കാരണം ത്രേതായുഗത്തിലെ ആൾക്കാർക്ക് ആ സമയം 13 അടി അല്ലെങ്കിൽ അത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു. രാജാവായ രാവണൻ സീതാ അപഹരണം നടക്കുമ്പോൾ ഇവിടെ വരുമ്പോഴാണ് ജടായു, ഇവിടെ ഈ മലയിൽ വസിച്ചിരുന്ന ജടായു രാവണനുമായി യുദ്ധം നടത്തുന്നത്. ആ യുദ്ധത്തിൻ്റെ ഭാഗമായി രാവണൻ തൻ്റെ ചന്ദ്രഹാസം എന്ന ആയുധം ഉപയോഗിച്ച് ജടായുവിൻ്റെ ഒരു ചിറക് വെട്ടി വീഴ്ത്തുകയാണ് ഉണ്ടായത്. ഈ പാറയുടെ മുകളിൽ വീണ ജടായു ശ്രീരാമചന്ദ്രൻ വരുന്നത് വരെ കാത്തു കിടന്നിരുന്നു. ആ സമയത്ത് ജടായു തൻ്റെ കൊക്കുകൊണ്ട് ഉരസി ഗംഗാദേവി മുകളിലേക്ക് വന്ന് ജലം ജടായുവിന് കൊടുത്തു. ശ്രീരാമേന്ദ്രൻ വരുന്നിടം വരെ ജീവിച്ച് ഇരിക്കാൻ വേണ്ടി. അതാണ് ഇതിവിടുത്തെ വേറൊരു ഐതിഹ്യം. നമ്മൾ കേബിൾ കാറിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന ഭാഗം എന്ന് പറയുന്നത് ചിറകറ്റുപോയ പക്ഷിയുടെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. പിന്നെ നമുക്ക് റൗണ്ട് അടിച്ച് ഇതിൻ്റെ ചുറ്റും കാണാവുന്നതാണ്. 70 അടിയാണ് ശില്പത്തിൻ്റെ ഹൈറ്റ്. 15,000 സ്ക്വയർ ഫീറ്റ് ഏരിയയാണ് ഈ ശില്പം പണിയുവാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ജടായു പക്ഷിയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് ആ രാമേന്ദ്രൻ സാറ് പറഞ്ഞതുപോലെ കുറച്ച് ഷോർട്ടായിട്ട് ഒന്നുകൂടി പറയുകയാണ്. രാമായണത്തിലെ സീതയെ രാവണൻ തട്ടിക്കൊണ്ട് പോയ സമയത്ത് അത് തടയുവാനായി പക്ഷി ശ്രേഷ്ഠനായ ജടായു ചെന്നു. ജടായുവിൻ്റെ ചിറക് രാവണൻ അരിഞ്ഞു വീഴ്ത്തി. അങ്ങനെ മുറിവേറ്റ പക്ഷി വീണ് കിടന്ന പാറയാണ് ഈ പാറ. അപ്പോൾ ശ്രീരാമൻ വന്ന് ഈ സംഭവം ശ്രീരാമനോട് പറയുന്നത് വരെ പക്ഷിക്ക് നിലനിർത്താൻ വേണ്ടി അത് കൊക്കുകൊണ്ട് ഉരസിയപ്പോൾ ഗംഗാനദിയിലെ ജലം അവിടെ ഒരു ചെറിയ കുളത്തിൽ ഉണ്ടാവുകയും ആ ജലം കുടിച്ച് ജീവൻ നിലനിർത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. ശ്രീരാമൻ വന്ന് സംഭവങ്ങൾ വിവരിച്ചതിന് ശേഷമാണ് പക്ഷി മരണപ്പെടുന്നത്. ആ കുളം ഇവിടെയുണ്ട്. ഏതു പർവ്വത്തും ആ കുളം പറ്റുകയില്ലെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. ഈ ശില്പത്തിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ ഈ കഥകൾ എഴുതി വച്ചിട്ടുള്ള മാർബിൾ ഫലകങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ശില്പിയായ രാജീവ് അഞ്ചലിൻ്റെ പ്രവർത്തനങ്ങളും അത് പണിയുവാനെടുത്ത കാലതാമസവും അദ്ദേഹത്തെ സഹായിച്ചവരുടെ പേരുമൊക്കെ ഇവിടെ ഫലകങ്ങളിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഇടയ്ക്ക് കാണാനും വായിക്കാനും സാധിക്കും.
ഇത് കൾച്ചറൽ ഈവൻ്റ് നടക്കാൻ വേണ്ടിയുള്ള സ്റ്റേജും ഓഡിയൻസിന് ഇരിക്കാനുള്ള ഇരിപ്പിടവുമാണ്. ചിലപ്പോഴൊക്കെ ഇവിടെ കൾച്ചറൽ ഈവൻ്റ് നടക്കാറുണ്ട്. ഈ സൈഡെന്ന് പറയുന്നത് പക്ഷിയുടെ ചിറക് നഷ്ടപ്പെടാത്ത സൈഡിലെ രൂപമാണ് ഇത്. ബാക്ക് സൈഡിലാണ് ജടായുടെ മുറിയാത്ത ചിറകിൻ്റെ ഭാഗങ്ങൾ കാണാൻ കഴിയുന്നത്. ഈ ശില്പത്തിൻ്റെ ചുണ്ടുകളിൽ അതിൻ്റെ വേദനയും സീതാദേവിയെ കൊണ്ടുപോയതിൻ്റെ അമർഷവും പ്രതിഫലിക്കുന്നുണ്ട്. ഇതാണ് ജടായു പക്ഷി ചുണ്ടുകൊണ്ട് ഉരസിയപ്പോഴുണ്ടായ കുളം. ഇതിലെ വെള്ളം ഒരിക്കലും പറ്റത്തില്ല. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് വേറൊരു കോമ്പൗണ്ടിലാണ് ശ്രീരാമക്ഷേത്രം. ഇവിടെ പണ്ട് കാലം മുതലേ ഈ ശ്രീരാമക്ഷേത്രവും പൂജയും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ജടായു പാർക്ക് വന്നതോടുകൂടി ഇത് വിപുലീകരിച്ചിട്ടുണ്ട്. ഇവിടെ പൂജയുണ്ട് എല്ലാ ദിവസവും. അതിൻ്റെ ഫീസും കാര്യങ്ങളും എല്ലാം രേഖപ്പെടുത്തിയ ലിസ്റ്റ് അവിടെ ഉണ്ട്. ധാരാളം കുരങ്ങന്മാരിവിടെ ഉണ്ട്. അതിൻ്റെ ഇവിടെ ഈ വാനര ഊട്ടുണ്ട്. അതിൻ്റെ എല്ലാ റേറ്റ്, പൂജയുടെ റേറ്റ്, മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെയാണ് ശ്രീരാമപാദം ഉള്ളത്. ആ കാണുന്നതാണ് പാദം. ഗ്ലാസ് കവറിങ് ഇട്ടിട്ടുണ്ട് പാദത്തിൻ്റെ മുകളിലായിട്ട്. ജടായുഗത്തിൽ ജീവിച്ചിരുന്നവരെ ഇന്നുള്ളവരെക്കാട്ടിൽ 3.5 ഇരട്ടി വലിപ്പം ഉണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ പാദമൊക്കെ വലിയ വലിപ്പത്തിലാണ് കാണാൻ കഴിയുന്നത്. ശ്രീരാമന് ഏതാണ്ട് 13 അടി ഉയരം ഉണ്ടായിരുന്നു എന്നും വിശ്വസിക്കുന്നു.
പാദം ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിരിക്കുകയാണ്. ഇതാണ് പാദം, ശ്രീരാമപാദം. ക്ഷേത്രത്തിലോട്ട് പോകുമ്പോൾ നമ്മുടെ ചെരുപ്പ് ഊരി ഇവിടെ സ്റ്റാൻഡിൽ നമ്മൾ വെക്കണം. ക്ഷേത്രത്തിൽ ചെരുപ്പ് അനുവദനീയമല്ല. ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി ഒരു ഗിഫ്റ്റ് ഷോപ്പുണ്ട്, അതാണ് ഈ കാണുന്നത്. ശില്പത്തിനകത്ത് ഒരു തിയേറ്ററും ഒരു മ്യൂസിയവും അതിൻ്റെ പണികൾ നടക്കുന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് ശില്പത്തിൻ്റെ പുറമേയുള്ള കാഴ്ചകൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇവിടെ താഴെ വരെ വാഹനങ്ങൾ വരും. അവിടെ നിന്ന് ലിഫ്റ്റ് വഴിയാണ് മെറ്റീരിയൽസൊക്കെ മുകളിലെത്തിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നാൽ ചടയമംഗലം എന്ന പ്രദേശം മൊത്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈവനിങ് സമയത്താണെങ്കിൽ സൺസെറ്റ് നല്ലതായിട്ട് കാണാമെന്നാണ് പറയുന്നത്. ഈവനിങ് ആണ് ഇവിടെ ഏറ്റവും കാണാൻ പറ്റിയ സമയം. പക്ഷേ ഇടിയുള്ള സമയത്ത് കേബിൾ കാറ് സ്റ്റോപ്പാക്കും. കേബിൾ കാർ സ്റ്റേഷനിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിം സോണുണ്ട്. കുട്ടികൾക്കുള്ള 12D തിയേറ്ററുണ്ട്. സ്നാക്സ് ഷോപ്പ്, കോഫി ഷോപ്പ് എന്നിവയുണ്ട്. ഞാൻ രാവിലെ 10 മണിക്കാണ് പോയത്. ഞാൻ ചെല്ലുമ്പോഴും മടങ്ങി വരുമ്പോഴും മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ സ്ഥലങ്ങളിൽ ധാരാളം ടൂറിസ്റ്റുകൾ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ട്. മലയാളികളെക്കാട്ടിൽ കൂടുതലും കേരളത്തിന് പുറത്തുള്ളവരാണ് ഈ കാഴ്ചകൾ കാണാൻ ജടായു പാറയും പാർക്കും കാണാനായിട്ട് വന്നിരിക്കുന്നത്. സ്വദേശത്തും വിദേശത്തുമുള്ള യാത്രാവിവരണങ്ങളുടെ കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.